തൊടാൻ പറ്റുമോ? Sorry? ടച്ച് ചെയ്യാൻ പറ്റുമോ? തോക്കുമേ? No, no touching. You can click photo. ഓക്കെ ഓക്കെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര കണ്ണൂർ ജില്ലയിലേക്കാട്ടാ. മലപ്പുറം ജില്ലയിൽ നിന്നും കോഴിക്കോട് ജില്ലയും താണ്ടിക്കൊണ്ട് ഞങ്ങൾ കണ്ണൂർ ജില്ലയിലേക്കാണ് പോകുന്നത്. ഏകദേശം 138 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ മറ്റെവിടേക്കുമല്ല, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. എവിടേക്കാന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം കണ്ണൂർ അന്താരാഷ്ട്ര മട്ടന്നൂർ എന്ന സ്ഥലത്തുള്ള ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക്. അപ്പോൾ അത് നമ്മുടെ കേരളത്തിൽ അവസാനമായിട്ട് 4ാമത് വന്ന ഒരു എയർപോർട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മൾ ചെറുപ്പകാലത്ത് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഗതിയാണ് എയർപോർട്ടിലേക്ക് പോകാന്നുള്ളത്. അവിടെ വിമാനം പൊന്തുന്നതും അത് ഇറങ്ങുന്നതൊക്കെ കാണുന്നത് നമ്മുടെ ചെറുപ്പത്തിലെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഗതിയാണ്. എയർപോർട്ട് നിലവിൽ വന്നത് 2018 ഡിസംബർ 9 വന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് നേരെ കിടക്കാം. അപ്പൊ നമ്മുടെ യാത്ര അവിടെ കേട്ടാ. അപ്പൊ അടിപൊളി കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അപ്പൊ നേരെ നമുക്ക് കണ്ടു പോവല്ലേ. അപ്പൊ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഹബീബ് ഷബീബ് വ്ലോഗ്. വെൽക്കം ബാക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് കടക്കാനുള്ള മെയിൻ എൻട്രൻസ് കേട്ടോ. ഉള്ളിലേക്ക് പ്രവേശിക്കാനുള്ള. പക്ഷേ നമുക്ക് ഇതിൽ കൂടെ പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ ബൈക്ക് ആദ്യം എന്ത് ചെയ്യണം? പാർക്ക് ചെയ്യണം. അപ്പോൾ ബൈക്ക് പാർക്ക് ചെയ്യാനുള്ള സ്ഥലം അടിയിലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് എന്ത് ചെയ്യുക, നേരെ അടിയിലേക്ക് പോവാം. ഇവിടെ നല്ല അടിപൊളി കാഴ്ച ഉണ്ട് കേട്ടോ, കാണിച്ചാൽ നിങ്ങൾക്ക്. അപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ ഫ്ലാഗൊക്കെ ഇവിടെ ഉണ്ട്. നല്ല ഉഷാറ്, നല്ല രസമുള്ള മൊഞ്ചുള്ള ഫ്ലാഗല്ലേ ഹബീബേ? അത് പിന്നെ ഇന്ത്യന്റെ ഫ്ലാഗ് അങ്ങനെ തന്നെ. നിങ്ങൾ ഇവിടുത്തെ കാഴ്ച നോക്കണേ. ഇവിടുത്തെ കാഴ്ച നല്ല മനോഹരമായ കാഴ്ച. എന്താ രസല്ലേ ആ ബാഗൊക്കെ നോക്കുമ്പോ ആ കുന്നുകളും ആ പാർക്ക് ചെയ്യുന്ന സ്ഥലം നോക്കാം. അത് ഒരു വെറൈറ്റി, നല്ല അടിപൊളിയില്ലേ? ഇവിടുന്ന് മേലെന്ന് കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു രസമാണ് ഹബീബേ. ആ ഭാഗങ്ങളും എൻട്രൻസ് അപ്പോൾ മേലെ നിന്ന് നമുക്ക് ചെറുതായിട്ട് കാണാം. അപ്പോൾ അതൊരു വെറൈറ്റി രസം തന്നെ ആവും. അപ്പോൾ ഏതായാലും നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യാൻ പോവാം. വണ്ടി പാർക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യണം, നമുക്ക് അടിയിൽ കൂടെ ഇങ്ങോട്ട് കയറണം. അപ്പോൾ നമ്മളിപ്പോൾ മേലെ ഉള്ളത്, മേലെ നിന്ന് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ തന്നെ നല്ല രസമാണ് കാണാൻ കേട്ടോ. അങ്ങനെ ഞങ്ങൾ കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. എയർപോർട്ടിൽ ഞങ്ങൾ അങ്ങനെ കറങ്ങിട്ടാ. അപ്പോൾ എന്നിട്ട് ഞങ്ങൾ ബൈക്കൊക്കെ പാർക്ക് ചെയ്ത് ഇങ്ങനെ വിസിറ്റിംഗ് ആയിട്ട് ടിക്കറ്റ് ഒക്കെ കിട്ടിയിട്ട് ഉള്ളിലേക്ക് കിടക്കാൻ പറ്റുമോ നോക്കട്ടെ. ഏതായാലും അവിടെ പോയോട്ടെ, എന്താ അവസ്ഥ എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഏതായാലും നമുക്ക് കയറാം. മസ്ക് നല്ല വൃത്തിയാട്ടോ. പുതിയതായിട്ട് ഈ കാര്യം ഇപ്പോൾ അധികമായിട്ടില്ലല്ലോ അല്ലേ? അതോ നല്ല വൃത്തി, എല്ലായിടത്തും നല്ല സെക്യൂരിറ്റി, എല്ലാം ഉഷാറാണ്.
അതൊക്കെ അവർ കണ്ടിട്ടുണ്ടോടാ. ജെറ്റ് അതാ പൊന്തണം. നല്ല മനോഹരമായ കാഴ്ചകളാട്ടോ. ചെവിസ പായാണ്. ഏയ് എന്നെപ്പോലെയല്ലേ ചങ്ങായി. അവിടെ നോക്കിക്ക, നോക്കി മാസ്കാണ് ഒരു കൊടുത്തോളട്ടോ. ഷെബിയ എന്നാ പോയോക്കട്ടെ. ശരി കബീബേ. राइट साइड पे आगे जाओ. പൊട്ട് നോക്കി തൊടാൻ പറ്റുമോ? Sorry? ടച്ച് ചെയ്യാൻ പറ്റുമോ? തോക്കുമേ? No, no touching. You can click photo. ഓക്കെ ഓക്കെ. നല്ല തണുപ്പാണ്. ഇത് ഡിപ്പാർട്ടേഴ്സോ പൈസക്കാരത്ത് അങ്ങനെ എന്തോ ആണ് അറിയില്ല കേട്ടോ. അവിടെ സാനിറ്റൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഷബീബ് ഉസ്താദ് ഇല്ലേ, അതാ നമ്മളെ ഷബീബ് ഉസ്താദ് അവിടെ ടിക്കറ്റ് എടുക്കാൻ പോകട്ടെ. നമുക്ക് വിസിറ്റിംഗ് ടിക്കറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് എയറോപ്ലെയിൻ പൊന്തുന്നതും ഇറങ്ങണതൊക്കെ കാണാൻ വേണ്ടിയിട്ട് വിസിറ്റിംഗ് ടിക്കറ്റിന് ചോദിക്കുകയാണ്. അപ്പോൾ അവരെന്താ പറയണമെന്ന് അറിയില്ല. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തിട്ടാ, എൻട്രി ടിക്കറ്റൊക്കെ എടുത്ത് വിസിറ്റിംഗ് ടിക്കറ്റ് ഇട്ടാ. അങ്ങനെ ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിലേക്ക് പോയോക്കട്ടെ. ഏതായാലും അടിപൊളി സ്ഥലങ്ങളാണ്. ഞങ്ങളത് അതിൽ കൂടെ കാണട്ടാ. അബീബ ആടോക്ക പൊളി പൊളി. അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റിലേക്ക് കയറി. ഇതപ്പോ നമ്മളെ സന്ദർശക ഗാലറിന്ന് കേട്ടില്ല നിങ്ങള്? ആ, വിവേഴ്സ് ഗാലറി. അപ്പൊ അതാ ഞങ്ങളിതാ ഇതാ ഫ്ലൈറ്റ് അതാ പോണ്. ഇത് ഇറങ്ങിയതാ തോന്നിട്ടല്ലേ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയിട്ടാ വിമാനം ലാൻഡ് ചെയ്യണത് നല്ലപോലെ കാണാൻ സാധിച്ചില്ല. കണ്ടില്ലേ, വിമാനത്തെ ലാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഇറങ്ങണ ഭാഗം നമുക്ക് കിട്ടിയില്ല. വല്ലാത്തൊരു നഷ്ടമായില്ല ബീബേ. പിന്നല്ല, ഇവിടെ വരെ വന്നിട്ട് കുറച്ച് സമയം ലേറ്റ്. ഞങ്ങളിപ്പോ 3:32-33 ഞങ്ങൾ ഇവിടെ എത്തിക്കണം. ഇപ്പൊ ഈ സമയം അതാണ് സമയം. ഇപ്പോൾ അപ്പോൾ കുറച്ച് സമയം ലേറ്റ് ആയതാണ്. അതുകൊണ്ട് നമുക്ക് നല്ലപോലെ ലാൻഡ് ചെയ്യണ കാണാൻ സാധിച്ചില്ല. ആ ലിഫ്റ്റാണ് നമുക്ക് ടൈം വേസ്റ്റ് ആയി തോന്നുന്നുണ്ട്. ലിഫ്റ്റിൽ കയറാൻ കുറച്ച് ടിക്കറ്റൊക്കെ എടുക്കാനോ കൂടെ ആയിട്ട് കുറച്ച് ടൈം ഇങ്ങനെ പോയി, സ്പെൻഡായി പോയി. ഏതായാലും നമുക്ക് ഇതാ വിമാനം ചെറുതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇനി നമുക്ക് ഉയർന്നത് കാണല്ലേ. ഉയർന്നത് കുറച്ച് വെയിറ്റ് ചെയ്യണം. ഉയരാൻ ഏകദേശം 4 മണിക്ക് ഫ്ലൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. 4:10 മണിക്ക് അങ്ങനെ പറഞ്ഞേ. അപ്പം നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് വിമാനം എന്ത് ചെയ്യാം, പൊന്തണമൊന്ന് കാണാം നമുക്ക്. ഉഷാറായിട്ട് തന്നെ കാണാം അല്ലേ. അപ്പോൾ ഇവിടെ നമുക്ക് ഒരുപാട് വിമാനങ്ങൾ കാണാൻ സാധിക്കട്ടെ. നമ്മൾ തൊട്ടടുത്തുള്ള പോലെ കാണാൻ സാധിക്കും. അതാണ് വിവേഴ്സ് ഗാലറി അല്ലേ. വ്യൂസ് ഗാലറി തൊട്ടടുത്തുള്ള പോലെ നമുക്ക് കാണാൻ സാധിക്കട്ടെ. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അതൊക്കെ കണ്ട മനസ്സിലാവല്ല. അപ്പോൾ ഫ്ലൈറ്റ് പൊന്തുന്ന വീഡിയോ കണ്ടത്. ഫ്ലൈറ്റ് പൊന്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 2 സൈഡിലായിട്ട് നിങ്ങൾ കണ്ടില്ലേ ഫാന് കറങ്ങണത്. പക്ഷെ ഈ സൈഡിൽ ഫാന് കറങ്ങണത് നമ്മൾ ലൈവായിട്ട് നോക്കുമ്പോൾ കാണുന്നില്ല, ക്യാമറയിൽ കൂടെ കാണുന്നുണ്ട്. അപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം വിമാനം ഉയരുട്ടാ. അബീബ് കാണില്ലേ അബീബേ? ഇപ്പോൾ വരാം. അപ്പോൾ അതിൽ കൂടി കാണുമ്പോൾ ഫാന് കറങ്ങുന്നില്ല. എപ്പോഴും തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ. ഇനിയിപ്പോൾ റൺവേ ട്രാക്ക് കൂടെ ഇങ്ങനെ കുറച്ച് പോകാണ്ടാവും. ഇതിന് മുമ്പ് ഇത് കണ്ടിരിക്കണം നേരിട്ട്?
ഞാൻ ആദ്യമായിട്ടാണ് മോനെ കാണുന്നത്. ഇത് ആദ്യമായിട്ട് തന്നെയാണ്. ഞാൻ ഇവിടുത്തെ ഇതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നത്. എയർപോർട്ടിൽ ഇരുന്ന് കണ്ട് നമ്മളെ പാസ്പോർട്ട് ഗാലറിയിൽ നിന്ന് ഒരു വട്ടം കണ്ട ഒരു ഓർമ്മ ഉണ്ട്. അതല്ല, ഈ ഗൾഫിലൊക്കെ പോയതല്ലേ ചെറുപ്പത്തിൽ? അപ്പോൾ വിമാനത്തിലൊക്കെ കയറി പോയതല്ലേ? ചെറുപ്പത്തിലല്ല, അതിന്റെ ഓർമ്മ ഇപ്പോഴ് വല്ലാതല്ല. പക്ഷെ എന്നാലും ചെറുതായിട്ട് ഇങ്ങനെ ഓരോരോ ഓർമ്മ ഉണ്ട് എന്നുള്ളൂ. അപ്പൊ അതാ നമ്മുടെ വിമാനം ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്, മൂവ് ആയിക്കണേ. വെല്ല വെല്ല ഇങ്ങനെ ഇങ്ങനെ മൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നീ പെട്ടെന്ന് സ്പീഡ് വിടില്ലേ? അങ്ങനെ തന്നെ അല്ലേ? പെട്ടെന്ന് ഇപ്പോൾ ഇനി ഈ സ്പീഡ് തന്നെ ആവും. ഇപ്പോൾ അതങ്ങോട്ട് തിരിഞ്ഞ് വരുന്ന വരെ ഈ സ്പീഡാവും. പിന്നെ അവിടെ നിന്ന് കണ്ട് തിരിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് സ്പീഡ്. ഏതായാലും നമുക്ക് എന്ത് ചെയ്യാം, ലൈവായിട്ട് കാണാം. അപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ നമുക്ക് വിമാനം പൊന്തുന്നത് കാണുന്നല്ലേ? അവർക്ക് ലൈവായിട്ട് കാണാൻ പറ്റില്ല, നമുക്ക് ലൈവായിട്ട് കാണാം. ഏകദേശം ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ടാവും കേട്ടോ. എന്തായാലും ഞങ്ങൾ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യണത്. ഞാനും കണ്ടിട്ടില്ല. അപ്പോൾ റൺവേ ട്രാക്ക് കൂടെ ഇങ്ങനെ ഇങ്ങനെ ചലിച്ചു കൊണ്ടിരിക്കട്ടാ. ഇപ്പോൾ ഒരു അല്പം സ്പീഡ് കൂടിയിട്ടുണ്ട്. ഇനി ഇങ്ങനെ പതിയെ പതിയെ സ്പീഡ് ഇങ്ങനെ കൂടി വരും. അങ്ങനെ തന്നെ തോന്നുന്നുണ്ട്. അങ്ങനെ തന്നെയാണ്. നമുക്ക് ഏതായാലും നോക്കാം. ഇപ്പം അങ്ങോട്ട് തിരിഞ്ഞില്ലേ, ഇനി അതേമാതിരി അതിൻ്റെ ഓപ്പോസിറ്റേക്ക് തിരിഞ്ഞിട്ടായിക്കാരും സ്പീഡ് കൂടുക. എൻ്റെ ആ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നല്ലേ വിമാനം ഇറങ്ങിയത്. അപ്പം ആ ഭാഗത്തു നിന്ന് തന്നെ അവന്. അതായത് നമുക്ക് കാണാം എങ്ങനെയാണ് ഇതിൻ്റെ നീക്ക് പോക്കെന്നൊക്കെ എന്ത് ചെയ്യാം, നമുക്കിങ്ങനെ കണ്ടറിയാം. കണ്ട സ്പീഡ് കൂടി, കുറച്ചും കൂടെ സ്പീഡ് കൂടി. ഫാൻ്റെ കാര്യമാണ് ഞാൻ ആലോചിക്കണം, എന്താ സംഭവം എന്നറിയില്ല. അത് ക്യാമറയിൽ കൂടി നോക്കുമ്പോൾ അങ്ങനെ തന്നെ. ഇപ്പോൾ നമ്മൾ റിമോട്ടിൻ്റെ ഇതൊക്കെ അങ്ങനെ തന്നെയുള്ള. നമ്മൾ റിമോട്ട് എന്താണ് നിൽക്കുമ്പോൾ നമുക്ക് നേരിട്ട് കാണാൻ പറ്റും. പക്ഷേ ക്യാമറയിൽ കൂടി നോക്കുമ്പോൾ നമുക്ക് ആ എന്താണ് കാണാൻ പറ്റും. ലൈറ്റ് അല്ലേ? അതിപ്പോൾ വ്യൂവേഴ്സൊക്കെ ഒരു പുതിയ അറിവാട്ടോ, ഒന്ന് ശ്രമിച്ചു നോക്കിക്കൊണ്ട്. അപ്പോൾ നമ്മുടെ വിമാനം ഇപ്പോൾ സ്പീഡ് കൂടാനുള്ള സ്പീഡ് ഇപ്പോൾ പുറപ്പാടില്ല, പെട്ടെന്ന് കഴിക്കാൻ സ്പീഡ് കൂടാ അല്ലേ? ഇപ്പോൾ റൗണ്ട് ചുറ്റിയിട്ടുണ്ട് ഇപ്പോൾ അല്ലേ? അപ്പോൾ ഞങ്ങളും ആകാംക്ഷയോടെ കട്ട വെയിറ്റിങ്ങിലാണ് എങ്ങനെ പൊന്തണമെന്നൊക്കെ നോക്കട്ടെ. ആദ്യമായിട്ടല്ലേ കാണുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു രസമൊക്കെ ഉണ്ട്. ലഭ്യത നല്ലൊരു ഇൻട്രസ്റ്റിലാണ്. കാരണം ഞങ്ങളങ്ങനെ പുറപ്പെട്ട് ഇറങ്ങിയതാണ്. ഇനി മെയിൻ ട്രാക്ക് കൂടെ ഒരു ഒറ്റ പോക്കുണ്ടാവും, എനിക്ക് അങ്ങനെ തോന്നണേ. ഇത് മെയിൻ ട്രാക്കിലാണ് ഇപ്പോൾ ഉള്ളത്. ഏതായാലും നമ്മൾ കട്ട വെയിറ്റിങ്ങില്ലേ? കട്ട വെയിറ്റിങ്. കുറച്ചവിടെ നിർത്തിയിട്ടില്ലേ? ചെറുതായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇല്ല, ചെറുതായിട്ട് ഇപ്പോൾ ചെറുതായിട്ട് മൂവ് ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് സ്പീഡ് കൂടെയുള്ള പുറപ്പാടാണോ എന്ന് അറിയില്ലല്ലോ. അവിടെ കുറച്ച് നിൽക്കണ പോലെ എന്താ അറിയില്ല, തിരിഞ്ഞൊന്നുമില്ല. അവിടെ നിന്നിപ്പോ എന്താവും? അതിപ്പോ എടുക്കണ്ട് സ്പീഡ് കൂടി. അയ്യവാ അടിപൊളി, നല്ല ഫാസ്റ്റായിട്ടപ്പോ. അപ്പോൾ വെല്ല വെല്ല വന്നിട്ട് ഇനി ഒറ്റ പൊന്തലാവൂലേ? ഇപ്പൊ കാണാം. അതിൻ്റെ മോനെ സെറ്റ്. ഇപ്പൊ പൊന്തുട്ടാ? പൊന്തിയില്ല, ചെറുതായിട്ട് പൊന്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പൊന്തി. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടത് കേട്ടാ, ലൈവായിട്ടാണ് കണ്ടത് കേട്ടാ. വിമാനം ഉയർന്നത് കണ്ട് അടിപൊളി, നല്ല രസമുണ്ട്. ഞാൻ ഫസ്റ്റ് ആയിട്ടാണ് കാണുന്നത്. ഇതിലൊക്കെ യാത്ര ചെയ്യുന്നവരുടെ ഉഷാറാവല്ലേ? ദൂരേക്ക് പോയില്ലേ? എന്ത് പെട്ടെന്നാണ് അവിടെ എത്തിയത്. ദൂരെയുള്ള ദൃശ്യമാണത്. കണ്ണൂരിൻ്റെ സിമ്പിളാട്ടാ. കണ്ണൂർ എയർപോർട്ടിൽ കണ്ണിൻ്റെ ചിഹ്നം കൊടുത്തിരിക്കണ ലബീബേ. കണ്ണിൻ്റെ ചിഹ്നം കൊടുത്തിരിക്കണേ. അപ്പോൾ നമ്മൾ കണ്ണൂർ എയർപോർട്ടിൻ്റെ കാഴ്ചകളെല്ലാം കണ്ടു. വിമാനം ഉയരുന്നതും ലാൻഡ് ചെയ്യുന്നതും എല്ലാം നമ്മൾ കണ്ടു. അതുപോലെ തന്നെ വിമാനത്താവളത്തിലെ അടിപൊളി കാഴ്ചകൾ എല്ലാം കണ്ടു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. പിന്നെ പറയാനുള്ളത്, നമ്മൾ എയർപോർട്ടിലേക്ക് വരുമ്പോൾ നമുക്ക് നല്ല ആഗ്രഹം ഉണ്ടാവും വിമാനം പൊന്തുന്നത് കാണുക, താഴ്ന്ന് കാണുക, പിന്നെ
അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് അവസ്ഥ എന്നൊക്കെ ഒരു ആകാംക്ഷക്കാരി അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് ഫ്രീ ആയിട്ട്, ഇത് ഫ്രീ ആയിട്ടല്ല, ഒരു 100 രൂപ ഒരാൾക്ക് 100 രൂപ വിസിറ്റിംഗ് ടിക്കറ്റ് അല്ലേ, വിസിറ്റിംഗ് പാസ്. അത് എടുത്തുകൊണ്ടാണ് എന്താണ് ചോദിച്ചാൽ അന്വേഷിച്ചാണ്ട് കുറച്ചങ്ങനെ വിമാനം ലാൻഡ് ചെയ്യണത് ഉയരുന്നതൊക്കെ കാണാം. അപ്പൊ നിങ്ങൾക്ക് ഇതേമാതിരി എന്താണ് നമ്മൾ കണ്ട മാതിരി തന്നെ കാണാം, ഉയർന്നത് കയറുന്നൊക്കെ കാണാൻ പറ്റും. അപ്പോ എന്ത് ചെയ്യുന്നു ഇപ്പോൾ ഇൻഷാ അല്ലാഹ് ഞങ്ങളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാവുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.